വ്യാജ ഡോക്ടർമാരും വ്യാജ മരുന്നുകളും പലപ്പോഴും വൻ ദുരന്തങ്ങളായിരിക്കും ആളുകളിൽ ഉണ്ടാക്കാറുള്ളത്. പലപ്പോഴും നിയമത്തിൻ്റെ കണ്ണ് വെട്ടിച്ചായിരിക്കും ഇവർ സ്വച്ഛമായി പ്രവർത്തിക്കുന്നത്. ഇവർ വ്യാജമാണെന്ന വിവരം പുറത്തു വരുന്നത് തന്നെ ഇങ്ങനെയുള്ള ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴാണ്. ഇപ്പോഴിതാ സമാനമായൊരു സംഭവമാണ് ഗുജറാത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആയുർവേദ കഫ് സിറപ്പ് കഴിച്ച് അവിടെ കേഡ ജില്ലയിൽ 6 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ ഒരാൾ ചികിത്സയിൽ തുടരുന്നുമുണ്ട്. മറ്റാർക്കെങ്കിലും കഫ് സിറപ്പിൽ നിന്ന് വിഷബാധ ഏറ്റിട്ടുണ്ടോ എന്ന സംശയവും പോലീസ് അന്വേഷിച്ചു വരികയാണ്. സംഭവത്തിൽ 7 പേരെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മരുന്നുകൾ ഏതായാലും അതിൻ്റെ കാലാവധി തീരുകയോ മറ്റേതെങ്കിലും ഘടകങ്ങൾ അതിൽ ഉൾച്ചേരുകയോ ചെയ്താൽ രോഗമുക്തിക്ക് പകരം രോഗിയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. ഇത്തരത്തിൽ ഈ സംഭവത്തിൽ കഫ് സിറപ്പിൽ മീഥെയ്ൻ ആൽക്കഹോൾ കലർന്നിട്ടുണ്ടായിരുന്നുവെന്നാണ് പോലീസ് അറിയിക്കുന്നത്. മീഥെയ്ൻ ആൽക്കഹോൾ സാധാരണ നിലയിൽ വ്യാവസായിക മേഖലയിൽ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. പ്ലാസ്റ്റിക്, പോളിസ്റ്റർ, മറ്റ് കെമിക്കലുകളെല്ലാം വെച്ച് തയ്യാറാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലാണ് മീഥെയ്ൻ ആൽക്കഹോൾ ചേർക്കാറ്. ഇതൊരിക്കലും കുടിക്കാവുന്നതല്ല. എന്നാൽ ചിലയിനം മദ്യങ്ങളിൽ ചെറിയ അളവിൽ മീഥെയ്ൻ ആൽക്കഹോൾ ചേർക്കാറുണ്ട്. വളരെ ചെറിയ അളവിൽ. മദ്യത്തിലായാലും ഇതിൻ്റെ അളവ് കൂടിയാൽ പണി ഉറപ്പാണ്. എങ്ങനെയാണ് ഈ കഫ് സിറപ്പിൽ മീഥെയ്ൻ ആൽക്കഹോൾ കലർന്നതെന്ന് വ്യക്തമല്ല. വലിയ അളവിൽ കലർന്നിരുന്നതിനാൽ ആണ് ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഇത് കഴിച്ച 6 പേരും മരണത്തിന് കീഴടങ്ങിയത്. ചെറിയ അളവിൽ മീഥെയ്ൻ ആൽക്കഹോൾ ശരീരത്തിലെത്തുമ്പോൾ തന്നെ അത് ക്രമേണ കണ്ണിൻ്റെ കാഴ്ച നശിപ്പിക്കുകയും മറ്റ് പല അവയവങ്ങളുടെയും പ്രവർത്തനം തകരാറിലാക്കുകയും ചെയ്യാറുണ്ട്. സാമാന്യം വലിയ അളവിലാണെങ്കിൽ വൈകാതെ തന്നെ മരണവും സംഭവിക്കാം. കൽമേഗാസവ് ആസവ അരിഷ്ടം എന്ന പേരിലാണ് കഫ് സിറപ്പ് വിറ്റിരുന്നത്. ഒരു കടയിൽ മാത്രമായിരുന്നുവത്രേ ഇതിൻ്റെ വിൽപ്പന. ഏതാണ്ട് 50ഓളം പേർ ഇത് വാങ്ങിക്കൊണ്ടു പോയതായാണ് സൂചന. ബാക്കി വന്ന 2000-ലധികം കുപ്പി കഫ് സിറപ്പുകൾ പോലീസ് കണ്ടുകെട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇന്ത്യയിൽ നിർമ്മിച്ച കഫ് സിറപ്പ് കഴിച്ച് വിവിധ രാജ്യങ്ങളിൽ 141ഓളം കുട്ടികൾ മരിച്ച സംഭവം ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും കഫ് സിറപ്പ് മരണം നടന്നിരിക്കുന്നത്. മരുന്ന് നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പരാതികളും വിമർശനങ്ങളും ആശങ്കകളുമാണ് ഇതോടെ ഒന്നുകൂടി കനക്കുന്നത്. ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൻ ഓൺ ആക്കുകയും ചെയ്യുക. ബെല്ലൈക്കൻ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.